ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ഹീറോയുടെ ഒരു ഇ ബൈക്ക് റിവ്യൂ ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ ഹീറോ ലെക്ട്രോ F6i എന്നാണ് ഈ ഒരു മോഡലിൻ്റെ പേര്. നമ്മൾ മുമ്പൊരു ഇ ബൈക്ക് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സിംഗിൾ സ്പീഡാണ്. അപ്പോൾ അതിനൊക്കെ അപേക്ഷിച്ചിട്ട് ഒരുപാട് ഫെസിലിറ്റീസ് ഹീറോ ലെക്ട്രോ F6i ഈ മോഡലിൽ കാണാൻ പറ്റും. അത് സിംഗിൾ സ്പീഡായിരുന്നു. ഇത് ഗിയറുള്ളൊരു മോഡലാണ്. നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിന് അനുയോജ്യമായൊരു മോഡലാണ്. അപ്പോൾ ഞാനിപ്പോൾ പോകാൻ പോകുന്നത് എറണാകുളത്തുള്ള MG റോഡിലുള്ള മാനുവൽ സൈക്കിൾ എംപോറിയത്തിലാണ്. ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് ഏകദേശം ഒരു 90 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ത്രോട്ടിൽ മോഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പോകുന്നത് നമ്മുടെ സിംഗിൾ സ്പീഡ് ഇ ബൈക്കിൽ. കാരണം എനിക്ക് എറണാകുളത്ത് ചെന്നിട്ട് 1-2 കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. MG റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ്, മാനുവൽ സൈക്കിൾ എംപോറിയം. ഇപ്പോൾ അതെ, ഇതാണ് ലെക്ട്രോ F6i എന്നുള്ള ബ്ലാക്ക്. അകത്ത് യെല്ലോ ഉണ്ട്. അപ്പോൾ നമുക്ക് യെല്ലോ ബൈക്കിലൊരു റിവ്യൂ ചെയ്യുക. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് മഞ്ചേഷ് ബൈനൊന്ന് കണ്ടിട്ട് ഇതൊക്കെ ഈ ഒരു ബൈക്ക് ഏതുതരം കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് ഉപകാരപ്രദം എന്ന് നമുക്ക് നോക്കാം. കാരണം ഇതിൻ്റെ വില ഒരു 49,000 ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വില കൊടുത്ത് വാങ്ങുന്ന കസ്റ്റമറിന് ഏതൊക്കെ തരത്തിൽ അത് ഉപയോഗപ്പെടുത്താം, ഏതൊക്കെ തരത്തിലുള്ള ആളുകൾക്ക് അത് ഉപകാരപ്പെടും എന്നൊക്കെ നമുക്ക് നോക്കാം. മഞ്ചേഷ് ഭായ്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ? ഏതുതരം കാറ്റഗറിയിലുള്ള സൈക്കിളുകൾ ആളുകൾക്ക് ഉപകാരപ്പെടുന്നത്? ഷിബു ഭായ് പറഞ്ഞ പോലെ തന്നെ ഇത് ആക്ച്വലി നമ്മളുടെ ഏറ്റവും 2 USP ഉള്ളത് ഇതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പോൾ കൊച്ചിയിലൊക്കെ ആണെങ്കിലും കുറേ മിക്ക ആൾക്കാരും IT ആൾക്കാരെല്ലാവരും അങ്ങനത്തെ ആൾക്കാരെല്ലാവരും മിക്കവാറും താമസിക്കുന്ന ഫ്ലാറ്റുകളിലാണ്. അവരേറ്റവും നമ്മുടെ പഴയ മോഡലിൽ എല്ലാവരുടെ ഒരു പ്രശ്നം അതായിരുന്നു. ഫ്ലാറ്റുകളിൽ വയ്ക്കുമ്പോൾ അവർക്ക് ചാർജിങ് പോയിൻ്റ്, അവർ പാർക്കിങ്ങിൽ ചാർജിങ് പോയിൻ്റ് ഇല്ല, വണ്ടി ചാർജ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വണ്ടി മുകളിലേക്ക് കൊണ്ടുപോകാന്നുള്ളത് വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്ന പരിഹാരം എന്ന രീതിയിലാണ് അവർ ഈ ഒരു ഡിറ്റാച്ചബിൾ ബാറ്ററി എന്ന് പറഞ്ഞ കൺസെപ്റ്റ് കൊണ്ടുവന്നത്. പക്ഷേ നമ്മൾ നോർമലി ഒരു സാധാരണ ഇലക്ട്രിക് സൈക്കിളിൽ കാണുമ്പോൾ അതിൽ ഈ ഡിറ്റാച്ചബിൾ ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെറുതെ ഒരു വണ്ടിയുടെ പുറകിൽ ഒരു പെട്ടി പോലെ എടുത്ത് വയ്ക്കുക. അത് വണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു അഭംഗി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം വണ്ടിയിൽ ഈ ബാറ്ററി ഉണ്ടെന്നുള്ളത് നമ്മൾ പ്രത്യേകം പറഞ്ഞ് കാണിച്ചാൽ മാത്രമാണ് വണ്ടിയിൽ ബാറ്ററി ആണെന്ന് പറയും. ഇത് അത്ര എലഗൻ്റ് ആയിട്ട് ഇൻ്റഗ്രേറ്റഡ് ഒരു മോഡലായിട്ടാണ് വണ്ടി ഇതിനകത്ത് കൊണ്ടുവന്നേക്കണം. ഫ്രെയിമിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ പോന്നേക്കണം. ഫ്രെയിമിൻ്റെ സ്റ്റെബിലിറ്റിക്കോ അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രെങ്ത്തിനോ ഒരു കുറവും വരുത്താത്ത രീതിയിലാണ് അവർ ഈ വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണം. അതുപോലെ അപ്പോൾ ആ കളറും അതുപോലെ ഒരു മാറ്റമില്ല വണ്ടി. അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഈ നമ്മൾ സിറ്റിയിലൊക്കെ ഉള്ള രീതിയിൽ ആൾക്കാർക്ക് ജനപ്രീതി നേടാനും അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ കാര്യം അത് ഒന്നാമത്തെ ഏറ്റവും വലിയ കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ്, നമ്മൾ നേരത്തെയുള്ള വണ്ടികൾക്കൊന്നും കീ ഇല്ല. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എവിടെ വെച്ചാൽ ആർക്ക് വേണോ ഇതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഓൺ ചെയ്ത് വണ്ടി പോകുന്നൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു ഇതായിട്ടാണ് ഈ RFID ലോക്ക് തന്നേക്കുന്നത്. അപ്പോൾ നമ്മളത് വച്ച് കാണിച്ചാൽ മാത്രമേ ഓൺ ആവുള്ളൂ. പിന്നെ നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും എടുത്ത് പിന്നെ ഓൺ ചെയ്യാൻ പറ്റില്ല. ആ കീ നമ്മുടെ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇതാണ് ഈ രണ്ട് കാര്യങ്ങളാണ് വണ്ടിയുടെ ഏറ്റവും പ്രാധാന്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ബാക്കി ഓഫ് കുറേ ഫീച്ചേഴ്സ്, എക്സ്ട്രാ ഫീച്ചേഴ്സ് ഉണ്ട്. വണ്ടി സസ്പെൻഷൻ ലോക്ക് ഔട്ടുള്ള സസ്പെൻഷനാണ് വണ്ടിക്ക്. അഡ്ജസ്റ്റബിൾ സ്റ്റെം ഉണ്ട്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. അതുപോലെ കുറേ ഫീച്ചേഴ്സ് എക്സ്ട്രാ ഉണ്ട്. പക്ഷേ ഇതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് കാണിക്കുന്ന കാര്യം. പിന്നെ അഫ്കോഴ്സ് മൈലേജും വണ്ടി കൂടുതലാണ്. നമുക്ക് 50 കിലോമീറ്റർ വരെ നമുക്ക് നോർമൽ ത്രോട്ടിൽ മോഡിൽ ഒരു ആവറേജ് വെയിറ്റുള്ള ആൾക്ക് ഓടിക്കാൻ പറ്റും. നമുക്കൊരു പെഡൽ അസിസ്റ്റ് മോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് 60 കിലോമീറ്റർ വരെ അനായാസം വണ്ടി പോകുന്നുണ്ട്. അതിന് നല്ല മൈലേജ് ഉണ്ട്, നല്ല പെർഫോമൻസും ഉണ്ട് വണ്ടിക്ക്. നമുക്ക് കൊണ്ടുപോയ ആൾക്കാർക്ക് നല്ല ഒരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഈ സർവീസും വാറണ്ടി ഒക്കെ എങ്ങനെയാണ് ബാറ്ററി ഉൾപ്പെടെ? വണ്ടിക്ക് മൊത്തത്തിൽ 2 വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. വണ്ടിയുടെ മോട്ടർ ആവട്ടെ, ഇലക്ട്രോണിക് കമ്പോണൻസ് എന്തോ ആവട്ടെ, വണ്ടിയുടെ ഫ്രെയിം ആവട്ടെ, വണ്ടിയുടെ ബാറ്ററി ആവട്ടെ, എന്തിനും നമുക്ക് 2 വർഷം നമുക്ക് വാറണ്ടി ഉണ്ട്. കംപ്ലീറ്റ് റീപ്ലേസ്മെൻ്റ് ആണ്. കമ്പനി നല്ല ഇതിപ്പോൾ ഹീറോ വണ്ടി കുറേ ആൾക്കാർ ഫീൽഡിൽ ഉണ്ടെങ്കിൽ പോലും ഹീറോൻ്റെ ഒരു മുൻതൂക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സർവീസ് ഉടനടി കൊടുക്കാൻ പറ്റുന്നു, പ്രൊഡക്റ്റ് സർവീസ് സ്പെയർസ് ഉടനടി അവൈലബിൾ ആക്കാൻ പറ്റുന്നു. അങ്ങനത്തെ നല്ലൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു പേടി കൂടാണ്ട് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. ഇലക്ട്രോണിക് എപ്പോഴും വണ്ടി കൊടുക്കുമ്പോൾ എല്ലാവർക്കും പേടിയാകും. അതായിരുന്നു എന്താണ് ഇലക്ട്രിക്കൽ ഡിവൈസ് എന്താവും എന്നുള്ളൊരു പേടിയായിരുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് അഷോർഡാണ്, ഒരു കുഴപ്പമില്ല. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ കുറേ പേര് ഇലക്ട്രിക് ഫീൽഡിൽ ഉണ്ടെങ്കിൽ പോലും എല്ലാവരും ഒരു പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ഇനിയുള്ള കാലഘട്ടം ഇലക്ട്രിക് സൈക്കിളുകളുടെ എക്കോ ഫ്രണ്ട്ലി ആണ്. നമ്മുടെ ഇപ്പോൾ റോഡുകൾക്ക് ഹൈ പൊല്യൂഷനാണ്. അതെ,
അതിപ്പോൾ ഇപ്പോൾ പറഞ്ഞു മിക്കവാറും നമുക്ക് ഇതിൻ്റെ നമ്മളൊരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക് സൈക്കിളിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാരെല്ലാവരും മിക്ക IT ഫീൽഡിൽ വർക്ക് അറ്റ് ഹോമാണ്, അവർ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ അത് യൂസ് ഇപ്പോൾ ഇന്ത്യ ഇപ്പോൾ നമ്മൾ ഓഫീസിൽ പോയി തുടങ്ങുകയാണെങ്കിൽ ഓഫീസിൽ പോയി തുടങ്ങുമ്പോൾ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയിലേക്ക് തന്നെ യാത്രയാകുമ്പോൾ പിന്നെ ഇത് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇതിലേക്ക് മാറുമ്പോൾ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഇത് നമുക്കൊരു ഇലക്ട്രിക് ആയിട്ട് ഉപയോഗിച്ച് നമ്മുടെ സ്കൂട്ടർ പോലെ ഓടിച്ചുകൊണ്ട് പോകാം. എന്ന് വെച്ചാൽ രാവിലെ ഈ ഓഫീസിൽ പോകുമ്പോൾ എല്ലാവർക്കും സൈക്കിൾ ചോട്ടി പോകാൻ പറ്റില്ല. ഇത് അവിടെ ചെല്ലുമ്പോൾ വേർക്കും അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ ക്ഷീണോ അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പോകുമ്പോൾ അത് മോട്ടോർ മോഡിൽ പോവുക, തിരിച്ചു വരുമ്പോൾ നമ്മൾ സുഖമായിട്ട് സൈക്ലിംഗ് ചവിട്ടി നമ്മൾ നല്ല ആരോഗ്യത്തിൻ്റെ ആ ഒരു ലെവൽ ഫിസിക്കൽ എക്സസൈസും കൂടി ആയിട്ട് നമുക്ക് സുഖമായിട്ട് വീട്ടിലേക്ക് വരും. അതാണ് മോട്ടോർ ടു ഓഫീസ് സൈക്കിൾ ബാക്ക് ഹോം എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്ക് ഓൺലൈനിൽ കൊടുത്തേക്കുന്നത്. നമുക്ക് സുഖമായിട്ട് നമുക്ക് ഇത് ഏറ്റവും നല്ല രീതിയിലല്ല ഇപ്പോൾ ഈ പറഞ്ഞ ഓഫീസിൽ പോകുന്ന ആൾക്കാർക്ക് വൈകുന്നേരം ഒരു 5 മണി ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് 2 മണിക്കൂർ സൈക്ലിംഗ് ചെയ്ത് വീട്ടിലേക്ക് വരാം. നമ്മൾ ഇപ്പോൾ മൊത്തം വെയിറ്റ് എടുക്കുകയാണെങ്കിൽ സാധാരണ സ്റ്റീൽ സൈക്കിളിന്റെ ഭാരമേ ഉള്ളൂ. എല്ലാം കൂടെ കൂടാണ് നമ്മൾ നോർമൽ സ്റ്റീൽ സൈക്കിളിന്റെ ഭാരം വരുന്നുള്ളൂ. നമുക്ക് എല്ലാം ഓഫ് ചെയ്തിട്ട് സാധാരണ സൈക്കിൾ ടയർഡാകുമ്പോഴും മോട്ടോർ ഓൺ ചെയ്ത് വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. വേണമെങ്കിൽ ഇപ്പം നമ്മൾ സൈക്ലിംഗ് മാത്രമായിട്ട് ഉദ്ദേശിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിന് ഈ ബാറ്ററി ഊരി വെച്ചിട്ട് സൈക്ലിംഗ് മാത്രം ഉപയോഗിക്കും. അത്രയും വെയിറ്റ് കുറച്ച് നമുക്ക് സൈക്ലിംഗ് ആയിട്ട് വെറുതെ ഇപ്പോൾ നമ്മൾ വീക്കെൻഡ്സിൽ സൈക്ലിംഗ് മാത്രം ഉദ്ദേശിക്കുന്നത്, ഇലക്ട്രിക് മോഡിൽ പോകണ്ട, സൈക്ലിംഗ് മാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററി ഊരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ സൈക്കിൾ പോലെ യൂസ് ചെയ്യാം. അപ്പോൾ അത്ര വെയിറ്റ് കുറച്ച് നമുക്ക് സുഖമായിട്ട് സൈക്കിൾ ചെയ്ത് വരുകയും ചെയ്യും. നമുക്ക് വീട്ടിലേക്ക് വേറെ സൈക്ലിങ്ങിൻ്റെ വേണ്ടി ആവശ്യമില്ല, ഈ സൈക്കിൾ ഒരു മതി എല്ലാത്തിനും കൂടി ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പർ കാണുന്നതാണ്, കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുക. അപ്പോൾ 3 കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നു റിവ്യൂ ചെയ്യാനായിട്ട് ഒരു പ്രേരണ വന്നത്. 1, അടിക്കടി ഉയരുന്ന പെട്രോൾ വില. 2, നമ്മൾ ഈ ഹീറോയുടെ ഒരു പ്രൊഡക്റ്റ് ഇത് ലോഞ്ച് ചെയ്ത സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സിംഗിൾ സ്പീഡായിരുന്നു. ഇപ്പോഴും നല്ല പുലിയായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചിട്ടാണ്, അതിലാണ് ഞാൻ വന്നത്, നിങ്ങൾ വീഡിയോ കണ്ട പോലെ. 3ാമത്തത്, ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ബാറ്ററി നമുക്ക് റിമൂവ് ചെയ്യാം. മറ്റേത് അറ്റാച്ചബിൾ ആയിരുന്നു, ഇത് ഡിറ്റാച്ചബിൾ ആണ്, പുറത്താണ്. ജസ്റ്റ് അതിപ്പോൾ വീഡിയോ കാണിച്ചു തരാം. ഈ കീ നമ്മൾ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് ഇത് റിമൂവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് പിടിച്ചുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് ലോക്കായി. അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് സൈക്കിൾ താഴെ പാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ബാറ്ററി വീട്ടിക്കൊണ്ട് പോയി നെക്സ്റ്റ് ഡേ വരുമ്പോൾ ബാറ്ററി ഫിറ്റ് ചെയ്ത് കൊണ്ടിട്ട് റൈഡ് ചെയ്തുകൊണ്ട് പോരാ. പിന്നെ അതുപോലെ തന്നെ ഈ RFID സിസ്റ്റം വളരെ ഹെൽപ്ഫുള്ളാണ്. ഇത് ബൈക്കിൻ്റെ ഒരു ലോക്ക് തന്നെയാണ്. ലോക്ക് എന്ന് വെച്ചാൽ സൈക്കിൾ മൊത്തമായിട്ടുള്ള ലോക്കല്ല, ഇതിലുള്ള ഇലക്ട്രിക് സംവിധാനങ്ങളൊക്കെ ഇത് ലോക്കാവും. പിന്നെ സൈക്കിൾ നമുക്ക് മാനുവലായിട്ട് അഡീഷണൽ ലോക്കിട്ട് പൂട്ടേണ്ടി വരും. അപ്പോൾ നമുക്ക് ഈ ബൈക്കിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, പ്രാക്ടിക്കലി എങ്ങനെ യൂസ് ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഫ്രെയിം നിർമ്മിച്ചിരിക്കുന്നത് 6061 അലൂമിനിയമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 22.4 കിലോഗ്രാമാണ്. 27.5 2 ഇഞ്ച് ഉള്ള കെൻഡയുടെ ടയറാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ഗ്രിപ്പും കൊള്ളാം, അതിൻ്റെ ഡിസൈനും കൊള്ളാം. റിമ്മ് 36 വോൾട്സ് ഉള്ള ഡബിൾ വാൾ അലോയ് റിമ്മാണ്. ഫ്രണ്ടും ബാക്കും മെക്കാനിക്കൽ ഡിസ്ക് ബ്രേക്കാണ്. ഇവിടെ ക്വിക്ക് റിലീസ് കാണാം. അതുപോലെ ഫ്രണ്ട് ഫോർക്ക് സസ്പെൻഷൻ, 60 mm ട്രാവൽ സൂം എന്നുള്ള സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് സസ്പെൻഷൻ ലോക്കും ലോക്കൗട്ടും ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഒപ്പം ഇപ്പുറത്ത് നമുക്ക് പ്രീലോഡ് അഡ്ജസ്റ്ററും കാണാം. ഇവിടെ ഇരിക്കുന്ന ഹെഡ്ലൈറ്റ് സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ ചില്ലറക്കാരനല്ല എന്ന് എനിക്ക് മനസ്സിലായി. എത്ര ലൂമൻസ് പവറാണ് എന്ന് എനിക്കറിയില്ല, അതൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ ബാക്കിൽ സോളാറാണ് വരുന്നത്, അത് സദാസമയം ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു ടാഗ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്താൽ പിന്നെ അത് കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ നിക്കോടെ അഡ്ജസ്റ്റബിൾ സ്റ്റെമ്മാണ് ഇതിന് വരുന്നത്. ഇതുപോലെ നമുക്കൊരു ത്രോട്ടിൽ കാണാൻ പറ്റും. അതിന് ഒരു അഡീഷണൽ മെയിൻ സ്വിച്ച് ഉണ്ട്. ഷിമാനോയുടെ കമ്പോണൻസ് തന്നെയാണ് ഷിഫ്റ്ററായിട്ട് 7 സ്പീഡ് ഓപ്പറേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സ്മാർട്ട് LED ഡിസ്പ്ലേയിൽ ഒരു ഓൺ ഓഫ് സ്വിച്ച്, 3 മോഡ് തിരഞ്ഞെടുക്കുവാനുള്ള ഗ്രീൻ സ്വിച്ച്, ഹെഡ്ലൈറ്റും വാക്ക് മോഡ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു സ്വിച്ച്, ബാറ്ററി ഇൻഡിക്കേറ്റർ, RFID റീഡർ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഇതൊക്കെയാണ് ഇവിടെ വരുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് മൊബൈലായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മുടെ റൈഡിംഗ് റെക്കോർഡൊക്കെ നമുക്ക് ഇതിൽ സൂക്ഷിക്കാൻ സാധിക്കും. പ്രാക്ടിക്കലി ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഫ്രണ്ടിൽ വരുന്നത് അലോയ് പെഡൽസ് ആണ്. അതുപോലെ അലോയ് ക്രാങ്കും നമുക്കിവിടെ കാണാം. ടീത്തുകളുടെ എണ്ണം കൂടുതലാണ്. ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ
നമുക്കിവിടെ ഷിമാനോയുടെ ഫ്രീ വീല് കാണാം. അതുപോലെ ടൂർണി ഗിയർ സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒപ്പം ഇതെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഗാർഡും പിടിപ്പിച്ചതായിട്ട് കാണാം. ഈ കാണുന്നത് BLDC മോട്ടോറാണ്. 36 വോൾട്ട് 250 വാട്ട്സാണ് അതിൻ്റെ പവർ. അതുപോലെ 18 ഇഞ്ച് ഫ്രെയിം സൈസിലാണ് ഈ ഒരു ബൈക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ക്വിക്ക് റിലീസ് ഉണ്ട്. അതുപയോഗിച്ച് സീറ്റ് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ബാറ്ററി നമുക്ക് ഊരി മാറ്റാം. ഈസിയാണ്, പോർട്ടബിൾ ആണ്. ലിത്യം അയൺ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. 36 വോൾട്ട് 11.6 ബാറ്ററിയാണ്. IP67 പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് ഒരു പരിധിവരെയൊക്കെ വെള്ളവും പൊടിയും ഒക്കെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ബാറ്ററി ചാർജ് empty ആണോ ഫുൾ ആണോ എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്റർ വഴി അറിയാൻ സാധിക്കും. അതുപോലെ ഇതിവിടെ USB ചാർജർ ഉണ്ട്, മൊബൈൽ റീചാർജ് ചെയ്യാം. അതുപോലെ ബാറ്ററിക്ക് ആവശ്യമുള്ള പവർ നമുക്ക് ഈ ഒരു ഹോൾസിൽ കൊടുക്കുകയും ചെയ്യാം. ഊരി മാറ്റിയിട്ട് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാം എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പ്ലേ സ്റ്റോറിൽ നിന്ന് മൊബൈലിലേക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഇതാണ് RFID ടാഗ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മോട്ടോറും ഇലക്ട്രിക് ഭാഗങ്ങളൊക്കെ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ അനാവശ്യമായിട്ട് ആരും എടുത്ത് യൂസ് ചെയ്യാതിരിക്കാൻ ഇത് വളരെ ഉപകാരപ്പെടും. ഇത് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സർക്യൂട്ടൊന്നും വർക്ക് ചെയ്യില്ല. ഇതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇവിടെ ഒരു റെഡ് ബട്ടൺ കാണാം. നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം ഇതുണ്ടോ ഇൻഡിക്കേറ്റർ ഇങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു RFID ഓക്കെ. ഇപ്പോൾ കിടക്കുന്ന പൊസിഷൻ പെഡൽ അസിസ്റ്റന്റ് മോഡലാണ്. ഒരു 50% നമ്മൾ ചവിട്ടണം, 50% മോട്ടറിന്റെ സപ്പോർട്ട് നമുക്ക് കിട്ടും പെഡൽ ചെയ്യുമ്പോൾ. അതുപോലെ മീഡിയത്തിലേക്ക് വരുമ്പോൾ 70% മോട്ടറിന്റെ സപ്പോർട്ട് കിട്ടും, 30% നമ്മൾ എഫർട്ട് എടുത്താൽ മതി. അത് ഹൈയിലേക്ക് വരുമ്പോൾ 90% മോട്ടർ സപ്പോർട്ട് ചെയ്യും, 10% മാത്രം നമ്മൾ എഫർട്ട് എടുത്താൽ മതി. ഇതൊന്നും ഇല്ലെങ്കിൽ ഡിസ്പ്ലേ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് സാധാരണ സൈക്കിൾ പോലെ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ ഈ ഒരു ക്രൂസ് മോഡ്, ടോക്ക് ആൻഡ് വാക്ക് മോഡ് എന്നൊക്കെ പറയും. നമ്മളത് പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ ഒരു സുഹൃത്തിനോട് സംസാരിച്ചിട്ട് ഒപ്പത്തിനൊപ്പം പോകാൻ സാധിക്കുന്ന ഒരു മോഡാണ്. അത് ആ ബട്ടൺ തന്നെയാണ് നമ്മുടെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. 5-6 hours ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 50 കിലോമീറ്റർ ടോട്ടൽ മോഡിൽ ഓടിക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ പെഡൽ ചെയ്യുകയാണെങ്കിൽ അതൊരു 60 കിലോമീറ്റർ വരെ യൂസ് ചെയ്യാന്നുള്ളതാണ് പറയുന്നത്, കമ്പനി പറയുന്നത്. ഭാരം ഒരു 70 മുകളിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ വേറൊരു കസ്റ്റമർ കണ്ടുമുട്ടി. പുള്ളി കുറേ കാലമായിട്ട് ഹീറോയുടെ ഇലക്ട്രിക് സൈക്കിൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയുടെ അഭിപ്രായം കൂടെ ചോദിച്ചോളാം. എന്താണ് അഭിപ്രായം? പെർഫെക്റ്റ് ആണ്, നല്ല വണ്ടിയാണ്, ഉപയോഗിക്കേണ്ടത് നല്ല കണ്ടീഷനാണ്, ഒരു പ്രശ്നമല്ല. ഹാപ്പിയാണ്. എത്ര കിലോമീറ്റർ യൂസ് ചെയ്യും ദിവസം? ഞാൻ ഇന്നലെ ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയി ഒരു 20 കിലോമീറ്റർ യൂസ് ചെയ്തിട്ടുണ്ട്. സർവീസ് കൊണ്ടതിന് ശേഷം സർവീസ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു പ്രശ്നമില്ല, എല്ലാം കൊണ്ട് ഹാപ്പിയാണ്. അതപ്പോൾ ഹീറോയുടെ ഈ ഒരു സംരംഭം ഇലക്ട്രിക് പൊല്യൂഷൻ ഇല്ലാത്തൊരു ലൈഫ് എല്ലാവരും സഹകരിക്കുക. ഇത്തരം വാഹനങ്ങളിലേക്ക് മാക്സിമം മാറുക. പെട്രോളും ഡീസലും പുകയൊക്കെ ഒത്തിരി നമ്മൾ ശ്വസിച്ചൊരു പരിപാടിയുണ്ട്. നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വഴി തീർച്ചയായിട്ടും. അതുപോലെ സുഹൃത്തുക്കളെ, ബൈസിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയാണ് ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സൈക്ലിംഗ് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ കാണുന്ന ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. താങ്ക് യു, ബൈ.